Good morning, dear students. Today we are going to discuss about the new chapter, Cell, the basic unit of life. Do you heard about the term cell? What is cell? Yeah, we already know that. Cell is the fundamental, structural and functional unit of living organisms. Cell is the fundamental, structural and functional unit of all living organisms. The cell was discovered by Robert Hooke in 1665. Who discovered the cell? In 1665, Robert Hooke discovered the cell. He observed the cork cell under his own microscope and he found that some of the compartment-like structure and he gave the term cells. But unfortunately, that cell was dead cells. So, Robert Hooke kandati aaru cell endu cell aayirunnu dead cell aayirunnu, even though the cell was discovered by Robert Hooke. Is it clear? Then later, another one of the scientists, his name is called Anton van Leeuwenhoek, first observed and described the living cell. So, who discovered the living cell? Anton van Leeuwenhoek. He observed the bacteria, RBC and sperm, and finally he found that some of the living cells. So he described about the living cell. So we can say that the living cells was discovered by Anton van Leeuwenhoek. Is it clear? So next we are going to discuss about the cell theory. The theory was proposed by Matthias Schleiden and Theodor Schwann. The theory states that all the living organisms, including plants and animals, that is made up of cells and product of cells. Then another one of the postulates related to the cell theory, the new cells are arising from the pre-existing cell, or omnicellular acellular. The new cells are arising from the pre-existing cell, or omnicellular acellular. These are the cell theory. Here, Matthias Schleiden in 1838, he observed the plants and he reported that plants are made up of cells, or that plants are composed of cells. The next year, 1839, another one of the zoologists, British zoologist Theodor Schwann, observed the animal cells and he reported that cell had a thin outer layer, that is plasma membrane. And he also found that plant cell have cell wall. So this particular report is given by Theodor Schwann. Then this Theodor Schwann proposed a hypothesis: all animals and plants, that is made up of cells and product of cells. Later, in 1855, Rudolf Virchow explained that when the cell is divided, the new cells are arising from the pre-existing cell, that is called omnicellular acellular. Then he modified the cell theory. Now the cell theory states that all the living organisms, including plants and animals, that is made up of cell, the new cells are arising from the pre-existing cell. Is it clear? This is the cell theory. If you consider one of the generalized cell, example, plant cells or animal cell. Here we are going to take one of the plant cell, that is onion cell. Animal cells, example, human cheek cells. If you consider any one of these cells, we can see that some of the common components here. One is cell membrane or plasma membrane. Then another one is cytoplasm. Then another one is nucleus. All these three components are common in plants and animal cells. In the case of plant cells, outside the plasma membrane, there is another one boundary layer, that is called a cell wall. That cell wall is absent in the animal cell. That is the major difference between animal cells and plant cells. For plant cells, cell membrane പുറത്തായിട്ട് വേറെ എന്തുകൂടി കാണപ്പെടുന്നുണ്ട് അഡിഷണൽ ആയിട്ട് ഒരു സെൽ വോൾ കാണപ്പെടുന്നുണ്ട് എന്നാൽ ആനിമൽ സെല്ലിൽ എന്തില്ല ആ സെൽ വോളുകൾ കാണപ്പെടുന്നില്ല ഇനി സെല്ലിനകത്ത് എടുക്കുകയാണെങ്കിൽ വിത്തിൻ ദ സെൽ ദേർ ഈസ് എ മെംബ്രേൻ ബൗണ്ട് സ്ട്രക്ചർ ദാറ്റ് ഈസ് കോൾഡ് ന്യൂക്ലിയസ്
Cellin agathayittu endu kaanappedunnunde oru membrane bound structure kaanappedunnunde that is called a nucleus. The nucleus was discovered by Robert Brown. Robert Brown aanu nucleus kandathiyathu. Within the nucleus there is a chromosome. Nucleus in agathayittu endunde chromosomes kaanappedunnunde. Chromosomes contain DNA. Other than the nucleus, within the cell there is a semi fluid matrix that is called a cytoplasm. The most of the cellular activities are takes place in there, or we can say that these are the main arena of cellular activity. Cellular activity nadakkunna oru stage ennu parayunnathu enne evidayana nammude ee parayna cytoplasm aanu. അപ്പൊ പ്ലാന്റ് സെൽ എടുത്താലും ആനിമൽ സെൽ എടുത്താലും അതിൽ കാണപ്പെടുന്ന പാർട്ടുകളാണ് ഒന്ന് സെൽ മെംബ്രെയിൻ അല്ലെങ്കിൽ പ്ലാസ്മ മെംബ്രെയിൻ, മറ്റൊന്നാണ് എന്ത് ന്യൂക്ലിയസ്, അതുപോലെ തന്നെ വേറൊരു ഇതാണ് എന്ത് നമ്മളുടെ സൈറ്റോപ്ലാസം. സൈറ്റോപ്ലാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെമി ലിക്വിഡ് മാട്രിക്സ് ആണ്. ആ മാട്രിക്സിലാണ് മെജോറിറ്റി സെല്ലുലാർ ആക്ടിവിറ്റീസുകളും നടക്കുന്നത്. ഇസ് ഇറ്റ് ക്ലിയർ? സെൽ കണ്ടെയ്ൻ അതർ മെംബ്രെയിൻ ബൗണ്ട് സ്ട്രക്ചർ ദാറ്റ് ഈസ് കോൾഡ് സെൽ ഓർഗനൽസ്. They are endoplasmic reticulum, mitochondria, Golgi bodies, vacuoles, microbodies, plastids, that is only present in plants. These all are the membrane bound cell organelles. Then some of the non-membrane bound cell organelles are found in where? Plants and animal cells. Example, ribosomes. Ribosomes are the non-membrane bound cell organelles found in all living organism. All living organism means including prokaryotic organism and eukaryotic organisms like plants and animals. Plants and animals ilum adu pole enne prokaryotic aayittulla organism ilum kaanapadunna oru non-membrane bound cell organelles aanu endennu parayunnathu ribosome. This ribosome we can see in endoplasmic reticulum, free cytoplasm, then mitochondria and plastid. അപ്പോ ഈ റൈബോസോമുകളെ നമുക്ക് എവിടെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്? എൻഡോപ്ലാസ്മിക് റെറ്റിക്യുലത്തിൽ കാണപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ സൈറ്റോപ്ലാസത്തിൽ കാണപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ ക്ലോറോപ്ലാസ്റ്റ് അല്ലെങ്കിൽ പ്ലാസ്റ്റിഡുകളിൽ കാണപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ മൈറ്റോകോൺഡ്രിയയിലും എന്ത് കാണപ്പെടുന്നുണ്ട്? റൈബോസോം കാണപ്പെടുന്നുണ്ട്. റൈബോസോംസ് ആർ ദ നോൺ മെംബ്രെയിൻ ബൗണ്ട് സെൽ ഓർഗനൽസ് ദാറ്റ് ഈസ് ഫൗണ്ട് ഇൻ ഓൾ ലിവിംഗ് ഓർഗാനിസംസ് ഇൻക്ലൂഡിംഗ് പ്രോകാരിയോട്ടിക് ഓർഗാനിസംസ് ആൻഡ് യൂകാരിയോട്ടിക് ഓർഗാനിസംസ്. ദെൻ അനദർ വൺ ഓഫ് ദ നോൺ മെംബ്രെയിൻ ബൗണ്ട് സെൽ ഓർഗനൽസ് ദാറ്റ് ഈസ് ഫൗണ്ട് ഓൺലി ഇൻ ആനിമൽ സെൽ ദാറ്റ് ഈസ് കോൾഡ് സെൻട്രിയോൾസ്. Another one of the non-membrane bound cell organelles that is found only in animal cells that is called centrioles, which helping for cell division. Cell division is sahayikkunna one of the non-membrane bound cell organelles that is called centrioles that is found only in animal cell. Animal cellukalil mathram kaanapadunna oru non-membrane bound cell organelles aanu ede centrioles. Ennal ella living organismathilum kaanapadunna oru non-membrane bound cell organelles aanu endu ribosome. Is it clear? So the cells differ from each other in size, shape and function. Here one of the smallest cell that is called mycoplasma, 0.3 micrometer in length. Then largest isolated single cell that is called egg of ostrich, and the longest cell that is nerve cells, and the bacterial size is 3 to 5 micrometer, and then human RBC red blood cells 7 micrometer in diameter. These are the different size of cells. These all are the different type of cells: red blood cells, nerve cells, then ostrich egg, mycoplasma. These all are the different type of cells. They differ in size, shape and their function. Is it clear? Look here, based on the function, shape of cell may be disc like, polygonal, columnar, cuboid, thread like or irregular. We already discussed about these all different type of tissues: parenchymatous tissues, cholangymatous tissues, sclerenchymatous tissues, nerve cells, muscle cells, bone cells, gland cells, blood cells, then reproductive cells. This all we already understood. So look, these all the cells are differ in their size, shape and their function. Is it clear? So we are going to discuss about the type of cells. There are two type of cells. One is called a prokaryotic cells and another one is called a eukaryotic cell. What do you mean by prokaryotic cells?
they have no membrane bound nucleus and cell organelles. Prokaryotic cells nendilla oru membrane bound nucleus or allengil organelles o kaanapadunnilla. Membrane bound organelles o allengil membrane bound structure aayittulla nucleus o etharam cellukalkku kaanapadunnilla. Prokaryotic cellukalkku kaanapadunnilla. Is it clear? It includes bacteria, mycoplasma, blue green algae and PPLO. What is PPLO? Pleuropneumonia like organism. So PPLO, mycoplasma, bacteria and then blue green algae, all these are coming under the category of prokaryotic cell, because this particular cell do not have membrane bound nucleus and a membrane bound organelles. That is the reason why these all are called prokaryotic cells. Bacteria cases നമ്മൾ പഠിച്ചിട്ടുണ്ട്. സാധാരണ രീതിയിൽ എങ്ങനെയായിരിക്കും ബാക്ടീരിയാസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്മോളർ ആയിരിക്കും, അതുപോലെ തന്നെ പെട്ടെന്ന് അവര് മൾട്ടിപ്ലൈ ചെയ്യുകയും ചെയ്യും. യൂക്കാരിയോട്ടിക് സെല്ലിനെ അപേക്ഷിച്ചുകൊണ്ട് നോക്കുകയാണെങ്കിൽ പ്രോകാരിയോട്ടിക് സെല്ല് വളരെ ചെറുതും അതുപോലെ തന്നെ പെട്ടെന്ന് അത് മൾട്ടിപ്ലൈ ചെയ്യാൻ കഴിവുള്ളതുമായിരിക്കും. ദ വേരി ഇൻ ഷേപ്പ് ആൻഡ് സൈസ്, അവരുടെയൊക്കെ സൈസും ഷേപ്പൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിച്ചു ബാക്ടീരിയകളെ അതിന്റെ ഷേപ്പും സൈസും അനുസരിച്ചുകൊണ്ട് നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ടെന്ന് പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയായിരുന്നു? കോമ ഷേപ്ഡ് ബാക്ടീരിയ, സ്പെറിക്കൽ ഷേപ്ഡ് ബാക്ടീരിയ, then rod shaped bacteria and spiral shaped bacteria. So here we are discussing the bacteria have four basic shape. One is bacillus, that is rod like structure. Then another one is coccus, that is the spherical shaped structure. Then another one is vibrio, that is the coma shaped structure. Then another one is the spirillum, spiral shaped structure. So based on their shape there are four type of bacteria. One is bacillus, coccus, then vibrio and spirillum. Is it clear? These all are the prokaryotic organism. They lack membrane bound nucleus and membrane bound organelles. Is it clear? അപ്പോ മെംബ്രെയിൻ ബൗണ്ട് ഓർഗനൽസും ആബ്സെന്റ് ആണ്, മെംബ്രെയിൻ ബൗണ്ട് ന്യൂക്ലിയസും ആബ്സെന്റ് ആണ്. എന്നാൽ ഇവിടെ നോൺ മെംബ്രെയിൻ ബൗണ്ട് ആയിട്ടുള്ള വൺ ഓഫ് ദ ഓർഗനൽ ഈസ് പ്രസന്റ്, ദാറ്റ് ഈസ് കോൾഡ് റൈബോസോം. ബിഫോർ ഐ ഓൾറെഡി മെൻഷൻ, ഇൻ ഓൾ ലിവിംഗ് ഓർഗാനിസം ഇൻക്ലൂഡിംഗ് യൂക്കാരിയോട്ടിക് ആൻഡ് പ്രോകാരിയോട്ടിക് ഓൺലി വൺ നോൺ മെംബ്രെയിൻ ബൗണ്ട് ഓർഗനൽസ് ആർ പ്രസന്റ്, ദാറ്റ് ഈസ് കോൾഡ് റൈബോസോം. സോ ദ പ്രോകാരിയോട്ടിക് ഓർഗാനിസംസ് കണ്ടെയ്ൻ നോൺ മെംബ്രെയിൻ ബൗണ്ട് സെൽ ഓർഗനൽസ്, ദാറ്റ് ഈസ് കോൾഡ് റൈബോസോം. Is it clear? Then another one of the structure found in prokaryotic cell, that is called mesosomes. Mesosomes are the infolding of cell membrane, right? Then nucleus is absent in where prokaryotic cells. So here we are discussing about the structure of prokaryotic cells, which contain a cell envelope, then mesosome, nucleoid, flagella, pili and fibrae, ribosome and inclusion bodies. These all are found in where? One of the prokaryotic cells. Look, this is one of the prokaryotic cells, bacterial cells. If you observe this structure, we can see that cell envelope. So first we are discussing about the cell envelope. What is cell envelope? It is a chemically complex protective layer, that is called a cell envelope. It consists of three important layer. One is called a glycocalyx. Glycocalyx is the outermost layer. This red representing the glycocalyx, that is the outermost layer. Then another one is the cell wall. This yellow color representing the cell wall, that is the middle layer. And then another one is the plasma membrane. This green color representing the plasma membrane, that is the innermost layer. So what is glycocalyx? It is the outer layer. Its composition and thickness vary in different bacteria. Bacteria മാറുന്നതനുസരിച്ച് കൊണ്ട് തന്നെ അതിന്റെ കമ്പോസിഷനും തിക്നെസ്സിലും എന്ത് വരുന്നുണ്ട്? മാറ്റങ്ങൾ വരുന്നുണ്ട്. ഈ പറയുന്ന ഗ്ലൈക്കോകാലിക്സിന്റെ ലെയറുകൾ, ഇറ്റ് മേ ബി സ്ലൈം ലെയർ ഓർ ക്യാപ്സൂൾ. സ്ലൈം ലെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഗ്ലൈക്കോകാലിക്സ് ചിലപ്പോൾ ലൂസ് ഷീത്തൻ ലെയർ ആയിട്ട് കാണപ്പെടുകയാണെങ്കിൽ അതിനെ സ്ലൈം ലെയർ എന്നും, തിക്ക് ആൻഡ് ടഫ് ആയിട്ടാണ് അത് കാണപ്പെടുന്നതെങ്കിൽ അതിനെ എന്തെന്ന് വിളിക്കും? ക്യാപ്സൂളുകൾ എന്നും വിളിക്കും. അപ്പൊ ഗ്ലൈക്കോകാലിക്സ് മേ ബി സ്ലൈം ലെയർ ഓർ ക്യാപ്സൂൾ. അത് മേ ബി തിക്കാകാം അല്ലെങ്കിൽ എങ്ങനെയാകാം, ലൂസ് ഷീത്ത് ആയിട്ടും കാണപ്പെടുന്നുണ്ട്. Is it clear? Then another one of the part that is called cell wall. Cell wall എന്ന് പറഞ്ഞാൽ ഏതാണ്? ഈ കാണുന്ന മിഡിൽ ലെയർ അല്ലേ. മിഡിൽ ലെയർ ആണ് എല്ലാ പ്രോക്യാരിയോട്ടുകളും എന്ത് കാണപ്പെടുന്നുണ്ട്? സെൽ വാൾ കാണപ്പെടുന്നുണ്ട്.
അപ്പോൾ ബാക്ടീരിയ കേസൊക്കെ എടുക്കുമ്പോൾ സെൽ മെംബ്രേന് പുറത്തായിട്ട് എന്തുകൂടി കാണപ്പെടുന്നുണ്ട്? സെൽ വോൾ കൂടി കാണപ്പെടുന്നുണ്ട്. ഓക്കെ, ക്ലിയർ? സെൽ മെംബ്രേൻ അല്ലെങ്കിൽ പ്ലാസ്മ മെംബ്രേന് പുറത്തായിട്ട് എന്തുകൂടി കാണപ്പെടുന്നുണ്ട്? സെൽ വോളുകൾ കൂടി കാണപ്പെടുന്നുണ്ട്. വാട്ട് ഈസ് ദ ഫംഗ്ഷൻ പെർഫോംഡ് ബൈ ദ സെൽ വോൾ? ഇറ്റ് ഗിവ്സ് ഷേപ്പ് ടു ദ സെൽ ആൻഡ് പ്രൊവൈഡ് സ്ട്രക്ചറൽ സപ്പോർട്ട് പ്രിവെന്റ് ദ ബാക്ടീരിയം ഫ്രം ബേസ്റ്റിംഗ് ഓർ കൊളാപ്സിംഗ്. അപ്പോ ഈ പറയുന്ന പ്രോക്യാരിയോട്ടിക് സെല്ലിനെ ഒരു സ്ട്രക്ചറൽ സപ്പോർട്ടും ഷേപ്പൊക്കെ നൽകുന്നത് ആരാണ്? സെൽ വോൾ ആണ്. ഓക്കെ, ദാറ്റ് ഈസ് ദ ഫംഗ്ഷൻ പെർഫോംഡ് ബൈ സെൽ വോൾ. ദെൻ അനദർ വൺ ഓഫ് ദ പാർട്ട് ഫൗണ്ട് ഇൻ സെൽ എൻവലപ്പ്, ദാറ്റ് ഈസ് കോൾഡ് പ്ലാസ്മ മെംബ്രേൻ. പ്ലാസ്മ മെംബ്രേൻ എന്ന് പറഞ്ഞാൽ ഇന്നർ ലെയർ ആണ്. ഇറ്റ് ഈസ് സെമി പെർമിയബിൾ മെംബ്രേൻ. സെമി പെർമിയബിൾ മെംബ്രേൻ എന്താണെന്ന് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. ഇറ്റ് അലൗ സം സബ്സ്റ്റൻസസ് ഇൻ ആൻഡ് ഔട്ട് ഓഫ് ദ സെൽ, ദാറ്റ് ഈസ് സെമി പെർമിയബിൾ മെംബ്രേൻ. സോ ഇറ്റ് ഈസ് സെമി പെർമിയബിൾ ഇൻ നേച്ചർ ആൻഡ് ഇന്ററാക്ട് വിത്ത് ദ ഔട്ട്സൈഡ് ഔട്ട്സൈഡ് എൻവയോൺമെന്റുമായിട്ട് ഇന്ററാക്ട് ചെയ്യാനായിട്ട് ഈ ഒരു മെംബ്രേന് സാധിക്കുന്നുണ്ട്. ദിസ് ഈസ് സ്ട്രക്ചറലി സിമിലർ ടു ദാറ്റ് ഓഫ് ദ യൂക്യാരിയോട്ടിക്. യൂക്യാരിയോട്ടിക് ഓർഗാനിസത്തിൽ കാണപ്പെടുന്നത് പോലെ തന്നെയുള്ള ഒരു സെമി പെർമിയബിൾ മെംബ്രേൻ ആണ് എവിടെയും കാണപ്പെടുന്നത്. പ്രോക്യാരിയോട്ടിക് ഓർഗാനിസമായിട്ടുള്ള ബാക്ടീരിയകളിലും കാണപ്പെടുന്നത്. അപ്പൊ ബാക്ടീരിയകളെ കുറിച്ച് പഠിക്കുമ്പോൾ അതിന്റെ സെൽ എൻവലപ്പ് ആണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്തത്. ഇസ് എ കെമിക്കലി കോംപ്ലക്സ് പ്രൊട്ടക്റ്റീവ് ലെയർ, ദാറ്റ് ഈസ് കോൾഡ് സെൽ എൻവലപ്പ്. ഇറ്റ് കൺസിസ്റ്റ് ഓഫ് ത്രീ പാർട്സ്. വൺ ഈസ് ഗ്ലൈക്കോകാലിക്സ്, ദാറ്റ് ഈസ് ദ ഔട്ടർ മോസ്റ്റ് ലെയർ. അനദർ വൺ ഈസ് ദ സെൽ വോൾ, ദാറ്റ് ഈസ് ദ മിഡിൽ ലെയർ. അനദർ വൺ ഈസ് ദ പ്ലാസ്മ മെംബ്രേൻ, ദാറ്റ് ഈസ് ദ ഇന്നർ മോസ്റ്റ് ലെയർ. ഇസ് ഇറ്റ് ക്ലിയർ? ദെൻ ബേസ്ഡ് ഓൺ ദ ടൈപ്പ് ഓഫ് ദ സെൽ എൻവലപ്പ് ആൻഡ് റെസ്പോൺസ് ടു ഗ്രാം സ്റ്റെയിനിങ്, ബേസ്ഡ് ഓൺ ദ ടൈപ്പ് ഓഫ് ദ സെൽ എൻവലപ്സ് ആൻഡ് റെസ്പോൺസ് ടു ഗ്രാം സ്റ്റെയിനിങ്, ബാക്ടീരിയാസ് ആർ ഓഫ് ടു ടൈപ്പ്. അതായത് ഗ്രാം സ്റ്റെയിനിങ് എന്നുള്ള ടെക്നിക്ക്, ദ ടെക്നിക് വാസ് ഫസ്റ്റ് ഡെവലപ്ഡ് ബൈ ക്രിസ്ത്യൻ ഗ്രാം ഇൻ 1884. ക്രിസ്ത്യൻ ഗ്രാം എന്ന് പറയുന്ന സയന്റിസ്റ്റ് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ടെക്നിക് ആണ് എന്തെന്ന് പറയുന്നത്, ഗ്രാം സ്റ്റെയിനിങ് എന്ന് പറയുന്നത്. സോ ബേസ്ഡ് ഓൺ ദ ടൈപ്പ് ഓഫ് ദ സെൽ എൻവലപ്പ് ആൻഡ് റെസ്പോൺസ് ടു ഗ്രാം സ്റ്റെയിനിങ് ബാക്ടീരിയാസ് ആർ ഓഫ് ടു ടൈപ്പ്. വൺ ഈസ് കോൾഡ് ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ ആൻഡ് അനദർ വൺ ഈസ് കോൾഡ് ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ. അപ്പോൾ ഗ്രാം സ്റ്റെയിനിങ് എന്ന് പറയുന്ന ആ ടെക്നിക്ക് ഡെവലപ്പ് ചെയ്തെടുത്ത സയന്റിസ്റ്റ് ആണ് ആര്? ക്രിസ്ത്യൻ ഗ്രാം എന്ന് പറയുന്ന സയന്റിസ്റ്റ്. ഹി ഡെവലപ്പ് ദ ഗ്രാം സ്റ്റെയിനിങ് മെത്തേഡ്. So one of the bacteria that is called gram positive bacteria. What is gram positive bacteria? Those bacteria that take up the gram stain by its envelope, that is called gram positive bacteria. ഈ stain ഇട്ട് കൊടുക്കുമ്പോൾ അത്തരം ബാക്ടീരിയ gram positive bacteria ആണെങ്കിൽ ആ stain എന്ത് ചെയ്യും? അത് വലിച്ചെടുക്കും. അത്തരം ബാക്ടീരിയകളെയാണ് നമ്മൾ ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ എന്ന് പറയുന്നത്. വൺ ഓഫ് ദ എക്സാമ്പിൾ സ്റ്റെഫൈലോകോക്കസ് ഓറിയസ്. സ്റ്റെഫൈലോകോക്കസ് ഓറിയസ് എന്നുള്ള ഒരു ബാക്ടീരിയ എന്തിന് എക്സാമ്പിൾ ആണ്? സ്റ്റെഫൈലോകോക്കസ് ഓറിയസ് എന്ന് പറയുന്ന ബാക്ടീരിയ എന്തിന് എക്സാമ്പിൾ ആണ്? ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയക്ക് എക്സാമ്പിൾ ആണ്. ബിക്കോസ് സച്ച് ബാക്ടീരിയ ടേക്ക് അപ് ദ gram stain by its envelope, that is called gram positive bacteria. Then another one type of the bacteria, that is called gram negative bacteria. What is gram negative bacteria? Those bacteria do not take up the gram stain by its envelope. അതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്, ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ. ദേ ഡു നോട്ട് റിട്ടൈൻ ദ ഗ്രാം സ്റ്റെയിൻ. സച്ച് എ ടൈപ്പ് ഓഫ് ബാക്ടീരിയ ഈസ് കോൾഡ് ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ. എക്സാമ്പിൾ എസ്റ്റെറീഷ്യ കോളി. നമുക്ക് ഈ എസ്റ്റെറീഷ്യ കോളി എന്ന് പറയുന്ന ബാക്ടീരിയ ആ സ്റ്റെയിനെ എടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അതിനെ ഗ്രാം നെഗറ്റീവ് എന്നും ആ സെൽ എൻവലപ്പ് ആ ഗ്രാംസിനെ എടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അതിനെ ഗ്രാം നെഗറ്റീവ് എന്നും. എന്നാൽ സ്റ്റെഫൈലോകോക്കസ് ഓറിയസ് എന്ന് പറയുന്ന ബാക്ടീരിയ ഈ പറയുന്ന ഗ്രാം സ്റ്റെയിനെ എടുക്കുന്നത് കൊണ്ട് അതിനെ എന്തെന്ന് വിളിക്കുന്നു, ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ എന്നും വിളിക്കുന്നു. അപ്പോൾ ദിസ് ടെക്നിക് വാസ് ഡെവലപ്ഡ് ബൈ ക്രിസ്ത്യൻ ഗ്രാം ഇൻ 1884. സോ ബേസ്ഡ് ഓൺ ദ ടൈപ്പ് ഓഫ് ദ സെൽ എൻവലപ്പ് ആൻഡ് റെസ്പോൺസ് ടു ഗ്രാം സ്റ്റെയിനിങ് ദർ ആർ ടു ടൈപ്പ് ഓഫ് ബാക്ടീരിയ. വൺ ഈസ് കോൾഡ് എ ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ ആൻഡ് അനദർ വൺ ഈസ് കോൾഡ് എ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ. ഇസ് ഇറ്റ് ക്ലിയർ? Next, we are going to discuss about the mesosome. What is mesosome? Before I already mentioned, mesosomes are found in prokaryotic cell. They are the infolding cell membrane or plasma membrane. So we can say that mesosome is formed by the infolding of plasma membrane. Look, this is the plasma membrane structure. Here, one of the structure is formed from the extension of the plasma membrane into the cell. ഈ കാണപ്പെടുന്ന സെൽ സ്ട്രക്ചറിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്, മീസോസോം എന്ന് വിളിക്കുന്നത്. ദിസ് പർട്ടിക്കുലർ സ്ട്രക്ചർ ഇൻക്ലൂഡ് വെസിക്കിൾ. ചിലപ്പോൾ ഇതൊരു വെസിക്കിൾ ആയിട്ടായിരിക്കും കാണപ്പെടുന്നത്. വെസിക്കിൾ എന്ന് പറയുമ്പോൾ റൗണ്ട് ഷേപ്പിലായിട്ട് കാണപ്പെടാം, അല്ലെങ്കിൽ ട്യൂബ്യൂൾസ് ട്യൂബ് പോലെ കാണപ്പെടാം, അല്ലെങ്കിൽ ലാമെല്ല. ലാമെല്ല മീൻസ്
flattened structure ayittu endu kaanapadarunde mesosomes kal kaanapadarunde appo ee mesosomes ennu parnal endana it is formed by the infolding of plasma membrane it is the structure that is formed from the extension of plasma membrane into the cell that is called a mesosome it include vesicles tubules or lamella da ee kaanunnadana mesosome ennu parayna structure what is the functions performed by the mesosome one of the functions of mesosome that is helping for cell wall formation cell wall form cheyyunnathinu sahayikkunu adu pole thane vera oru function aanu for dna replication during cell division nadakkumbo dna replication ne sahayikkunnathum aarana mesosome aanu adu pole thane ഇത് ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ക്രോമസോം ടു ഡോട്ടർ സെല്ലുകളിലേക്ക് നമുക്കറിയാം റീപ്രൊഡക്ഷൻ സമയത്ത് അവിടെ ഉണ്ടാകുന്ന ഡോട്ടർ സെല്ലുകളിലേക്ക് ക്രോമസോമുകളെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതും ആരാണ് ഈ പറയുന്ന മീസോസോം ആണ് അതുപോലെ തന്നെ റെസ്പിറേഷനും സെക്രീഷൻ പോലുള്ള ഫംഗ്ഷനുകളും ആര് പെർഫോം ചെയ്യുന്നുണ്ട് മീസോസോം പെർഫോം ചെയ്യുന്നുണ്ട് ദെൻ ടു ഇൻക്രീസ് ദ സർഫസ് ഏരിയ ഓഫ് പ്ലാസ്മ മെംബ്രെയിൻ ആൻഡ് എൻസൈമാറ്റിക് കണ്ടന്റ് ഈ മീസോസോമുകൾ എന്തിന്റെ സർഫസ് ഏരിയ കൂട്ടുന്നുണ്ട് പ്ലാസ്മ മെംബ്രെയിന്റെയും അതുപോലെ തന്നെ എൻസൈമാറ്റിക് കണ്ടന്റുകളുടെയൊക്കെ സർഫസ് ഏരിയകളൊക്കെ കൂട്ടാനായിട്ട് സഹായിക്കുന്നുണ്ട് സോ വാട്ട് ആർ ദ ഫംഗ്ഷൻസ് പെർഫോംഡ് ബൈ മീസോസോം helping for the formation of cell wall dna replication during cell division to increase the surface area of plasma membrane and enzymatic content respiration then secretion etc these all are the functions performed by mesosome the next structure found in bacteria that is called a chromatophore what is chromatophore these are the pigment containing membrane enfolding in some prokaryote nammal nerthe parannu mesosome ennu parayunnathu plasma membrane ile or enfolding structure aanu adu pole thanne kaanapadunna or pigment containing membranous enfolding structure aanu endennu parayunnathu chromatophore ennu parayunnathu adhe plasma membrane il kaanapadunna or enfolding structure aanu endennu parayunnathu chromatophore appo chromatophore ne mesosome il ninnu differentiate cheyyunna oru ghadakam ennu parayunnathu endana these are the pigment containing structure mesosome oru pigment containing structure alla ennal chromatophore ennu parnal endana these are the pigment containing membranous enfolding in some prokaryotic example cyanobacteria blue green algalukalilokke endu kaanapadunnunde chromatophoregal kaanapadunnunde is it clear another one of the structure found in bacterial cell or prokaryotic cell that is called a nucleoid we already know that there is no nucleus in prokaryote instead of nucleus there is another one of the structure that is called a nucleoid it is formed of non membranous circular genomic dna circular genomic dna nu parana ivideulla nucleoid ne oru pratheegatha these are the naked nucleoid naked nucleoid ennu parayittundengil avadeulla genomic dna ne what is dna genetic material aanu le deoxyribonucleic acid ne cover cheyidukonde endilla or membrane bound structure illa that is nuclear membrane avade absent aanu adukonde thanne namukku avade parayam genetic material is naked bo nucleus ne pagare ivide upayogikkunna oru term aanu nucleoid it is formed on non membranous circular genomic dna അപ്പോൾ ഇവിടുത്തെ ജനറ്റിക് മെറ്റീരിയൽ നേക്കഡ് ആണ് അതിനെ സറൗണ്ട് ചെയ്തുകൊണ്ട് എന്തില്ല ഒരു മെംബ്രെയിൻ ബൗണ്ട് സ്ട്രക്ചറുകൾ കാണപ്പെടുന്നില്ല ദാറ്റ് ഈസ് ന്യൂക്ലിയർ മെംബ്രെയിൻ ഈസ് ആബ്സെന്റ് അപ്പോൾ ആ ജീനോമിക് ഡിഎൻഎയുടെ പ്രത്യേകത എന്താണ് ഒരു സിംഗിൾ ക്രോമസോം ആയിരിക്കും കാണപ്പെടുന്നത് ഈ കാണപ്പെടുന്നതാണ് എന്ത് ഒരു ജീനോമിക് ഡിഎൻഎ അല്ലെങ്കിൽ സിംഗിൾ ക്രോമസോം എന്ന് പറയുന്ന ജനറ്റിക് മെറ്റീരിയൽ ഈ ജനറ്റിക് മെറ്റീരിയലിനെ സറൗണ്ട് ചെയ്തുകൊണ്ട് എന്ത് കാണപ്പെടുന്നില്ല ഒരു മെംബ്രെയിൻ ബൗണ്ട് ആയിട്ടുള്ള ന്യൂക്ലിയർ മെംബ്രെയിൻ അവിടെ കാണപ്പെടുന്നില്ല അപ്പോൾ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് അതിന്റെ ജെനറ്റിക് മെറ്റീരിയൽ ആണ് വൺ ഓഫ് ദ ജെനറ്റിക് മെറ്റീരിയൽ നെയിം ഈസ് കോൾഡ് സർക്കുലർ ജീനോമിക് ഡിഎൻഎ ആണെന്ന് പറഞ്ഞു അതുകൂടാതെ വേറൊരു ജെനറ്റിക് മെറ്റീരിയൽ കൂടി അവിടെ കാണപ്പെടുന്നുണ്ട് അത് എവിടെയാണ് കാണപ്പെടുന്നത് ഈ ജീനോമിക് ഡിഎൻഎയ്ക്ക് പുറത്തായിട്ടാണ് കാണപ്പെടുന്നത് ദാറ്റ് ഈസ് കോൾഡ് പ്ലാസ്മിഡ് വാട്ട് ഈസ് പ്ലാസ്മിഡ് പ്ലാസ്മിഡ്സ് ആർ ദ circular double stranded extra chromosomal dna found in prokaryotic organism what is plasmid plasmids are the double stranded circular extra chromosomal dna found in prokaryotic organism that is called plasmid appo nokka ivide ee kaanapadunnathana endey nammude genomic dna ee genomic dna ki porathayittu kaanapaduna ee kaanunna circular aayittu kaanapaduna oru double stranded extra chromosomal dna ki vilikkunna peranande plasmid ennu vilikkunnathu so what are the functions of plasmid
resistance to antibiotics and used to monitor the bacterial transformation. Bacterial transformation monitor cheyanum adu pole ane antibiotics resist cheyanakke endine kaduvunde plasmidukalukku kaduvunde. Appo plasmidinte function endana? Resistance to antibiotic and it is used to monitor the bacterial transformation. Appo nammal discuss cheyidukondirikkunnathu bacteriayude nucleoid aanu allel genetic material aanu. Genetic material inde pratheyatha endana? Adu oru naked genetic material aanu. Avade rendu type ulla genetic material kaanapadunnundu. Onnu oru genomic DNA allel circular genomic DNA aanu which contains single chromosome. അതോടൊപ്പം തന്നെ ആ ജീനോമിക് ഡിഎൻഎയ്ക്ക് പുറത്തായിട്ട് എന്തുകൂടി കാണപ്പെടുന്നുണ്ട്? ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് സർക്കുലർ എക്സ്ട്രാ ക്രോമസോമൽ ഡിഎൻഎ കാണപ്പെടുന്നുണ്ട്. ദാറ്റ് ഈസ് കോൾഡ് പ്ലാസ്മിഡ്. ആ പ്ലാസ്മിഡിന്റെ ഫംഗ്ഷൻ എന്താണ്? റെസിസ്റ്റൻസ് ടു ആന്റിബയോട്ടിക് ആൻഡ് ദ സെയിം ടൈം ഇറ്റ് ഈസ് യൂസ്ഡ് ടു മോണിറ്റർ ദ ബാക്ടീരിയൽ ട്രാൻസ്ഫോർമേഷൻ. നെക്സ്റ്റ് വി ആർ ഗോയിങ് ടു ഡിസ്കസ് അബൌട്ട് അനദർ സ്ട്രക്ചർ, ഫ്ലജെല്ല. ബാക്ടീരിയത്തിൽ കാണപ്പെടുന്ന വേറൊരു സ്ട്രക്ചർ ആണ് ഇത്, ഫ്ലജെല്ല. ഫ്ലജെല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ദീസ് ആർ എ തിൻ filamentous extension from the cell wall of the motile bacteria. Motile bacteria കളുടെ cell wall നിന്ന് extend ചെയ്ത് കാണപ്പെടുന്ന ഒരു thin filamentous structure നെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഫ്ലജെല്ല എന്ന് വിളിക്കുന്നത്. നോക്കുക, ഈ കാണുന്ന ഭാഗമാണ് ഫ്ലജെല്ല. ഇത് ഫോം ചെയ്തിരിക്കുന്നത് എവിടെ നിന്നാണ്? സെൽ വോളിൽ നിന്നാണ്. മോട്ടൈൽ ബാക്ടീരിയ, മൂവബിൾ ആയിട്ടുള്ള ബാക്ടീരിയകളുടെ സെൽ വോളിൽ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കാണപ്പെടുന്ന ഒരു തിൻ ഫിലമെന്റസ് സ്ട്രക്ചറിനെയാണ് ഫ്ലജെല്ലം എന്ന് വിളിക്കുന്നത്. ഒരു ഫ്ലജെല്ലത്തിന് പ്രധാനമായിട്ടും മൂന്ന് പാർട്ടുകളാണുള്ളത്. വൺ ഈസ് കോൾഡ് ഫിലമെന്റ്, ദാറ്റ് ഈസ് ദ ലോങ് ഇലോങ്ങേറ്റഡ് പാർട്ട്. ഈ ഒരു ഫ്ലജെല്ലം എടുക്കുകയാണെങ്കിൽ അതിലെ ആ ഇലോങ്ങേറ്റഡ് പാർട്ടിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഫിലമെന്റ് എന്ന് വിളിക്കുന്നത്. ഈ ഒരു ഭാഗം ഉണ്ടല്ലോ ഇലോങ്ങേറ്റഡ് പാർട്ട്, അതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഫിലമെന്റ് എന്ന് വിളിക്കുന്നത്. അനദർ വൺ ഈസ് ഹുക്ക്. ഹുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കർവ് ഷേപ്പിൽ കാണപ്പെടുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ കർവ് ഷേപ്പിൽ കാണപ്പെടുന്ന ഭാഗത്തെയാണ് ഹുക്ക് എന്ന് വിളിക്കുന്നത്. അനദർ വൺ ഈസ് ബേസൽ ബോഡി, ഇറ്റ് ഈസ് എംബഡഡ് ഇൻ പ്ലാസ്മ മെംബ്രേൻ. അപ്പൊ ദീ കാണുന്ന ഭാഗമാണ് എന്ത്? ബേസൽ ബോഡി. ഈ ഹുക്ക് ഷേപ്പിൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ കർവ് ഷേപ്പിൽ കാണപ്പെടുന്ന ഭാഗമാണ് ഏത്? ഹുക്ക് എന്ന് പറയുന്നത്. ഇലോങ്ങേറ്റഡ് ഭാഗമാണ് ഏത്? ഫിലമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ബാക്ടീരിയത്തിൽ കാണപ്പെടുന്ന ഒരു തിൻ ഫിലമെന്റസ് സ്ട്രക്ചറാണ് ഫ്ലജെല്ലം എന്ന് പറയുന്നത്. ഫ്ലജെല്ലത്തിന്റെ പ്രധാനപ്പെട്ട പാർട്ടുകൾ ഏതൊക്കെയാണ്? ഒരു ഫിലമെന്റൽ പാർട്ട് കാണപ്പെടുന്നുണ്ട്, ദാറ്റ് ഈസ് ദ ഇലോങ്ങേറ്റഡ് പാർട്ട്. ദെൻ ഒരു കർവ് ഷേപ്പിലുള്ള പാർട്ട് കാണപ്പെടുന്നുണ്ട്, ദാറ്റ് ഈസ് ഹുക്ക് പാർട്ട്. ദെൻ അനദർ വൺ ഈസ് ബേസൽ ബോഡീസ്, ദാറ്റ് ഈസ് എംബഡഡ് ഇൻ പ്ലാസ്മ മെംബ്രെയിൻ ഓർ സെൽ മെംബ്രെയിൻ. ഇതാണ് ഫ്ലജെല്ലത്തിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ദെൻ അനദർ വൺ ഓഫ് ദ സ്ട്രക്ചർ ഫൗണ്ട് ഇൻ ബാക്ടീരിയൽ സെൽ ഓർ പ്രോക്യാരിയോട്ടിക് സെൽ, ദാറ്റ് ഈസ് കോൾഡ് പിലൈ ആൻഡ് ഫിംബ്രിയൻ. ദീസ് ആർ ദ സർഫസ് സ്ട്രക്ചർ ദാറ്റ് ഹാവ് നോ റോൾ ഇൻ മോട്ടിലിറ്റി. മോട്ടിലിറ്റിക്ക് സഹായിക്കുക എന്നുള്ളൊരു ഫംഗ്ഷൻ ഒന്നും എന്ത് നിർവഹിക്കുന്നില്ല? പിലൈ അല്ലെങ്കിൽ ഫിംബ്രിയ നിർവഹിക്കുന്നില്ല. പിലൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദീസ് ആർ ദ ഇലോങ്ങേറ്റഡ് ട്യൂബുലാർ സ്ട്രക്ചർ ദാറ്റ് ഈസ് മെയ്ഡ് അപ്പ് ഓഫ് സ്പെഷ്യൽ പ്രോട്ടീൻ ദാറ്റ് ഈസ് കോൾഡ് പിലിൻ. ഈ കാണുന്നതാണ് ഒരു ഇലോങ്ങേറ്റഡ് ട്യൂബുലാർ സ്ട്രക്ചർ ആണ് അത് നിർമ്മിച്ചിരിക്കുന്നത്, പിലിൻ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ പ്രോട്ടീൻ കൊണ്ടാണ്. ഈ പിലൈക്ക് മോട്ടിലിറ്റിക്കുള്ള കഴിവൊന്നുമില്ല അല്ലെങ്കിൽ മൊബിലിറ്റിക്കുള്ള കഴിവൊന്നുമില്ല. ദെൻ അനദർ വൺ ഓഫ് ദ സ്ട്രക്ചർ ഫൗണ്ട് ഇൻ ബാക്ടീരിയൽ സെൽ ഓർ പ്രോക്യാരിയോട്ടിക് സെൽ ദാറ്റ് ഈസ് കോൾഡ് ഫിംബ്രിയ. Fimbrias are the small bristle-like structure or bristle-like fibers protruding out of the cell. സെല്ലുകളിൽ നിന്ന് പുറത്തേക്ക് പ്രൊജക്ട് ചെയ്ത് കാണപ്പെടുന്ന ഒരു ബ്രിസ്റ്റിൽ ലൈക്ക് സ്ട്രക്ചർ അല്ലെങ്കിൽ ബ്രിസ്റ്റിൽ ലൈക്ക് ഫൈബേഴ്സിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഫിംബ്രിയ എന്ന് വിളിക്കുന്നത്. അപ്പോ ഫ്ലജെല്ലത്തെ കൂടാതെ മോട്ടിലിറ്റിക്ക് സഹായിക്കാതെ വേറെ കുറച്ച് സ്ട്രക്ചർ കൂടി, സർഫസ് സ്ട്രക്ചർ കൂടി അവിടെ കാണപ്പെടുന്നുണ്ട്, പ്രോക്യാരിയോട്ടിക് സെല്ലുകളിൽ കാണപ്പെടുന്നുണ്ട്. ദാറ്റ് ഈസ് കോൾഡ് പിലൈ ആൻഡ് ഫിംബ്രിയ. ദെൻ നെക്സ്റ്റ് വൺ സ്ട്രക്ചർ ദാറ്റ് ഈസ് കോൾഡ് റൈബോസോം. ബിഫോർ വി ഓൾറെഡി മെൻഷൻ ഒൺലി വൺ നോൺ മെമ്പറൈൻ ബൗണ്ട് സെൽ ഓർഗനൽ ദാറ്റ് ഈസ് ഫൗണ്ട് ഇൻ പ്രോക്യാരിയോട്ടിക് ഓർഗാനിസം, ദാറ്റ് ഈസ് കോൾഡ് റൈബോസോം. റൈബോസോം കാണപ്പെടുന്ന എവിടെയൊക്കെയാണെന്നാ പറഞ്ഞത് നേരത്തെ? സാധാരണ കേസുകളിലാണെങ്കിൽ സൈറ്റോപ്ലാസത്തിൽ കാണപ്പെടുന്നുണ്ട്. അതുപോലെ യൂക്യാരിയോട്ടിക് ഓർഗാനിസം ആണെങ്കിൽ എൻഡോപ്ലാസ്മിക് റെട്ടിക്കുലത്തിലെ റഫ് എൻഡോപ്ലാസ്മിക് റെട്ടിക്കുലത്തിൽ കാണപ്പെടുന്നുണ്ട്. പ്ലാസ്റ്റിഡുകളിൽ കാണപ്പെടുന്നുണ്ട്. മൈറ്റോകോൺഡ്രിയകളിൽ കാണപ്പെടുന്നുണ്ട്. നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്ന എന്തിനെ കുറിച്ചാണ്? പ്രോക്യാരിയോട്ടിക് ഓർഗാനിസത്തെ കുറിച്ചാണ്. സോ ബാക്ടീരിയൽ സെൽസ് കണ്ടെയ്ൻ ഓൺലി വൺ ഓഫ് ദ നോൺ മെമ്പറൈൻ ബൗണ്ട് സെൽ ഓർഗനൽ ദാറ്റ് ഈസ് കോൾഡ് റൈബോസോം. ഇവിടുത്തെ റൈബോസോമിന്റെ ഒരു പ്രത്യേകത, പ്രോക്യാരിയോട്ടിക് റൈബോസോംസ് ആർ മെയ്ഡ് അപ്പ് ഓഫ് ടു സബ് യൂണിറ്റ്. വൺ ഈസ് കോൾഡ് 50S ആൻഡ് അനദർ വൺ ഈസ് 30S. 50S ലാർജ് സബ് യൂണിറ്റ് കൊണ്ടും 30S
small subunit kondana endu nirmichirikkunnathu ribosome nirmichirikkunnathu these together we can call 70s prokaryotic ribosome appo prokaryotic organs athile ribosome ennu parayunnathu 70s ribosome galana 70s ribosome galil 50s large subunitum 30s small subunitum chernadana 70s prokaryotic ribosome. S is the sedimentation coefficient which is a measure of density and size. A ribosome in the density and size measure cheyanullaru unit aanu ennu parayunnathu S ennu parayunna sedimentation coefficient. So 50s and 30s or as we can say that it is the Swedberg constant. Swedberg constant we will discuss later appo ivadathe oru pratheekada prokaryotic ribosome inde pratheekada endana they are 70s ribosome which consists of 50s large subunit and 30s small subunit together we can call 70s ribosome what is the functions performed by ribosomes protein synthesis ennu parana namukku ariyaam alle ആ പറയുന്ന ആർഎൻഎകൾ റൈബോസോമിൽ കാണപ്പെടുന്നത് ആർഎൻഎകളാണ് അല്ലെ ആർഎൻഎയെ കൺവേർട്ട് ചെയ്തുകൊണ്ട് പ്രോട്ടീൻ നിർമ്മിക്കാൻ എന്ത് സഹായിക്കുന്നു ഇവിടുത്തെ റൈബോസോമുകൾ സഹായിക്കുന്നു ഫംഗ്ഷൻസ് ഓഫ് റൈബോസോം റൈബോസോംസ് ആർ ദ സൈറ്റ് ഓഫ് ട്രാൻസ്ലേഷൻ വാട്ട് ഈസ് ട്രാൻസ്ലേഷൻ പ്രോട്ടീൻ സിന്തസിസ് ആർഎൻഎ കൺവേർട്ട് ചെയ്തുകൊണ്ട് എന്തിനെ നിർമ്മിക്കാൻ സഹായിക്കുന്നു പ്രോട്ടീൻ നിർമ്മിക്കാൻ സഹായിക്കുന്നത് ആരാണ് റൈബോസോമുകളാണ് ട്രാൻസ്ലേഷൻ മീൻസ് പ്രോട്ടീൻ സിന്തസിസ് ഈ പറയുന്ന റൈബോസോം നിർമ്മിച്ചിരിക്കുന്നത് ആർഎൻഎകളും അതുപോലെ തന്നെ പ്രോട്ടീനുകളും കൊണ്ടാണ് റൈബോസോംസ് ആർ മെയ്ഡ് അപ്പ് ഓഫ് ആർഎൻഎ ആൻഡ് പ്രോട്ടീൻ ഹിയർ ദ റൈബോസോംസ് ആർ ദ സൈറ്റ് ഓഫ് ട്രാൻസ്ലേഷൻ ഓഫ് പ്രോട്ടീൻ സിന്തസിസ് ദെൻ സെവറൽ റൈബോസോം നോക്കുക ഈ കാണുന്നതൊക്കെ റൈബോസോം ആണ് ആ റൈബോസോമുകളിൽ ലാർജ് യൂണിറ്റും ഉണ്ട് അതുപോലെ തന്നെ സ്മോൾ യൂണിറ്റുകളും ഉണ്ട് അപ്പൊ ഒരു മെസഞ്ചർ ആർഎൻഎയിലൂടെ ഒരുപാട് റൈബോസോമുകൾ ഇങ്ങനെ കണക്ട് ചെയ്ത് വന്നാൽ അതിനെ വിളിക്കുന്ന പേരാണ് എന്ത് പോളി റൈബോസോം അല്ലെങ്കിൽ പോളിസോം സെവറൽ റൈബോസോം മേ അറ്റാച്ച് ടു എ സിംഗിൾ മെസഞ്ചർ ആർഎൻഎ ഈ കാണുന്ന ഗ്രീൻ കളറിൽ കാണപ്പെടുന്നതാണ് എന്ത് സിംഗിൾ മെസഞ്ചർ ആർഎൻഎ ആ മെസഞ്ചർ ആർഎൻഎയിൽ ഒരു ഗ്രൂപ്പ് ഓഫ് റൈബോസോമുകൾ അറ്റാച്ച് ചെയ്ത് വന്നാൽ ഒരു ചെയിൻ ലൈക്ക് സ്ട്രക്ചർ അവിടെ ഫോം ചെയ്യപ്പെടും ദാറ്റ് ഈസ് കോൾഡ് പോളി റൈബോസോം അല്ലെങ്കിൽ പോളിസോം പോളിസോമിന്റെ ഫംഗ്ഷൻ എന്ത് തന്നെയാണ് ട്രാൻസ്ലേറ്റ് ദ മെസഞ്ചർ ആർഎൻഎ ടു പ്രോട്ടീൻ പ്രോട്ടീൻ സിന്തസിസ് ആണ് പോളിസോം അല്ലെങ്കിൽ പോളി റൈബോസോം പെർഫോം ചെയ്യുന്നത് അപ്പോ റൈബോസോംസ് ആർ ദ നോൺ മെംബ്രെയിൻ ബൗണ്ട് സെൽ ഓർഗനൽസ് ഫൗണ്ട് ഇൻ പ്രോകാരിയോട്ടിക് ഓർഗാനിസം ഹിയർ ദ 70s റൈബോസോംസ് ആർ ഫൗണ്ട് ഇൻ പ്രോകാരിയോട്ടിക് ഓർഗാനിസം വാട്ട് ഈസ് ദ ഫംഗ്ഷൻസ് പെർഫോംഡ് ബൈ ദ റൈബോസോം പ്രോട്ടീൻ സിന്തസിസ് അപ്പോൾ ഒരു മെസഞ്ചർ ആർഎൻഎയിൽ എ ഗ്രൂപ്പ് ഓഫ് റൈബോസോംസുകൾ അറ്റാച്ച് ചെയ്തു വന്നാൽ അതിനെ വിളിക്കുന്ന പേരാണെന്ത് പോളി റൈബോസോം അല്ലെങ്കിൽ പോളിസോം വാട്ട് ഈസ് ദ ഫംഗ്ഷൻസ് പെർഫോംഡ് ബൈ ദ പോളിസോം ഓർ പോളി റൈബോസോം പ്രോട്ടീൻ സിന്തസിസ് ഈസ് ഇറ്റ് ക്ലിയർ ഇനി ഇവരെ കൂടാതെ വേറെ കുറച്ച് ആളുകൾ കൂടി അവിടെ കാണപ്പെടുന്നുണ്ട് പ്രോകാരിയോട്ടിക് സെല്ലുകളിൽ കാണപ്പെടുന്നുണ്ട് നോൺ മെംബ്രെയിൻ ബൗണ്ട് സെൽ ഓർഗനൽസ് ആയിട്ടുള്ള റൈബോസോമുകളെ കൂടാതെ കുറച്ച് ആളുകൾ കൂടി അവിടെ കാണപ്പെടുന്നുണ്ട് സൈറ്റോപ്ലാസത്തിൽ കാണപ്പെടുന്നുണ്ട് ദീസ് ആർ കോൾഡ് ഇൻക്ലൂഷൻ ബോഡീസ് എന്താണ് നമ്മൾ അതിനെ വിളിക്കുന്നത് ഇൻക്ലൂഷൻ ബോഡീസ് ദീസ് ആർ ദ നോൺ മെംബ്രേനിയസ് സ്റ്റോർഡ് റിസർവ് മെറ്റീരിയൽ സീ ഫ്രീലി ഇൻ ദ സൈറ്റോപ്ലാസം ഓഫ് പ്രോകാരിയോട്ടിക് സെൽ പ്രോകാരിയോട്ടിക് സെല്ലുകളിൽ കാണപ്പെടുന്ന ഒരു നോൺ മെംബ്രേനിയസ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറുകളാണ് എന്നെന്ന് പറയുന്നത് ഇൻക്ലൂഷൻ ബോഡീസ് എന്ന് പറയുന്നത് സം ഓഫ് ദ എക്സാമ്പിൾ ലുക്ക് ഹിയർ ഇൻക്ലൂഷൻ ബോഡീസ് എക്സാമ്പിൾ ഫോസ്ഫേറ്റ് ഗ്രാനൂൾസ് സൈനോഫൈസിയൻ ഗ്രാനൂൾസ് ആൻഡ് ഗ്ലൈക്കോജൻ ഗ്രാനൂൾസ് ഗ്യാസ് വാക്യൂൾസ് ഇതൊക്കെ എന്താണ് സൈറ്റോപ്ലാസത്തിൽ കാണപ്പെടുന്ന നോൺ മെംബ്രേനിയസ് റിസർവ്ഡ് ഫുഡ് മെറ്റീരിയൽസുകളാണ് അതായത് ഇവരുടെ ഫംഗ്ഷൻ എന്താണ് സ്റ്റോറേജ് ആണ് റിസർവ് മെറ്റീരിയലുകളെ സ്റ്റോർ ചെയ്യുക എന്നുള്ളൊരു ഫംഗ്ഷൻ ആണ് ആര് നിർവഹിക്കുന്നത് ഇൻക്ലൂഷൻ ബോഡീസ് നിർവഹിക്കുന്നത് അവരും എന്താണ് ഒരു നോൺ മെംബ്രേനിയസ് ആണ് നോൺ മെംബ്രേനിയസ് എന്ന് പറഞ്ഞാൽ എന്താണ് ദേ ലാക്ക് മെംബ്രേൻ ഓക്കേ ദേ ലാക്ക് മെംബ്രേൻ ദാറ്റ് ഈസ് നോൺ മെംബ്രേനിയസ് സ്ട്രക്ചർ അപ്പൊ പ്രോകാരിയോട്ടിക് സെല്ലുകളിൽ സൈറ്റോപ്ലാസത്തിൽ ഫ്രീ ആയിട്ട് കാണപ്പെടുന്ന നോൺ മെംബ്രേനിയസ് സ്റ്റോർഡ് റിസർവ് മെറ്റീരിയലുകളെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത് ഇൻക്ലൂഷൻ ബോഡീസ് എന്ന് വിളിക്കുന്നത് അതിന് എക്സാമ്പിളുകളാണ് നമ്മൾ ഇവിടെ പറഞ്ഞത് ഫോസ്ഫേറ്റ് ഗ്രാനൂൾ സൈനോഫൈസിയൻ ഗ്രാനൂൾ ആൻഡ് ഗ്ലൈക്കോജൻ ഗ്രാനൂൾ
gas vacuole etc. Gas vacuoles കാണപ്പെടുന്നത് blue green algae അതുപോലെ തന്നെ purple and green photosynthetic bacteria ലൊക്കെ എന്ത് കാണപ്പെടുന്നുണ്ട് gas vacuoles കാണപ്പെടുന്നുണ്ട് so these all the structures are found in where prokaryotic organism ഒന്നുകൂടി പറയാനാണ് prokaryotic organism എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ bacteria ഉൾപ്പെടുന്ന ഒരു കാറ്റഗറിയാണ് do not have membrane bound cell organelles and membrane bound nucleus such a type of organism is called a prokaryotic organism prokaryotic organism inde structure edukkumbol adu nammal discuss cheyidathukkeyana cell envelope galay kurichu discuss cheydu that is the chemically complex protective layer that is called a cell envelope which consists of three layer glycocalyx cell wall and cell membrane adin shesham nammal discuss cheynathu gram staining method aanu Gram staining method ile rendu type bacteria kale kurichu nammal parayan positive bacteria and another one is called a gram negative bacteria the technique was developed by Christian Gram in 1884 after that we discuss about the another one of the structure found in prokaryotic organism that is their nucleoid alle nucleus illathathu kondu enne avade kaanapadunna genetic material kal naked aanu adine nucleoid ennaanu nammal common aayittu parayunnathu aa naked genetic material il endokke undu one of the genomic dna undu with a single chromosome other than genomic dna allengil genomic dna ku purathayittu vera oru part kaanapadunnathu that is called plasma these are the circular double stranded extra chromosomal dna found in prokaryotic organisms What is the functions performed by the plasmid? Resistance to antibiotic used to monitor the bacterial transformation. Next, we will discuss here the flagellae. For example, motility, that is mobility, is required. Now, bacterial structure. And then, we will flagellae. We will say that cell wall is extended. That is the structure. And then, we will say that there are particles. That is, three particles are required. That is, filament. That is, one part. And that is, a curved shaped part. That is, hooked. That is, that is, cell membrane. That is, embedded. That is, that is, part. That is, basal bodies. That is, we will say that. This is very important. Surface structure. Is required. Motility is required. ആളുകൾ കൂടി എവിടെയുണ്ട് പ്രോകാരിയോട്ടിക് സെല്ലുകളുണ്ട് ദാറ്റ് ഈസ് കോൾഡ് പിലൈ ആൻഡ് ഫിംബ്രിയ പിലൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലോങ്ങേറ്റഡ് ട്യൂബുലാർ സ്ട്രക്ചർ ആണ് അത് നിർമ്മിച്ചിരിക്കുന്ന ഒരു സ്പെഷ്യൽ പ്രോട്ടീൻ ആയ പിലിൻ കൊണ്ടാണെന്ന് ഡിസ്കസ് ചെയ്തു പിന്നീട് നമ്മൾ ഫിംബ്രിയ എന്ന് പറഞ്ഞ സ്ട്രക്ചറെ പഠിച്ചു സെല്ലിന്റെ സർഫസിൽ നിന്ന് സ്പ്രൂട്ട് ഔട്ട് ചെയ്ത് കാണപ്പെടുന്ന ഫൈബർ ലൈക്ക് സ്ട്രക്ചറിനെയാണ് എന്ന് വിളിക്കുന്നത് ഫിംബ്രിയ എന്ന് വിളിക്കുന്നത് അത് കഴിഞ്ഞ് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഏതിനെ കുറിച്ചായിരുന്നു റൈബോസോമുകളെ കുറിച്ചായിരുന്നു വൺ ഓഫ് ദ നോൺ മെംബ്രെയിൻ ബൗണ്ട് സെൽ ഓർഗാനിസ് ഫൗണ്ട് ഓൺലി ഇൻ പ്രോകാരിയോട്ടിക് ഓർഗാനിസംസ് ദാറ്റ് ഈസ് കോൾഡ് റൈബോസോം റൈബോസോമിന്റെ പ്രത്യേകത എന്തായിരുന്നു ഇവിടുത്തത് 70S റൈബോസോമുകളാണ് ഇവിടെ കാണപ്പെടുന്നത് 70S റൈബോസോം എന്ന് പറഞ്ഞാൽ 50S ലാർജ് യൂണിറ്റും അതുപോലെ തന്നെ 30S സ്മോൾ സബ് യൂണിറ്റും ചേർന്നുകൊണ്ട് 70S പ്രോകാരിയോട്ടിക് റൈബോസോമുകൾ ഇവിടെ കാണപ്പെടുന്നുണ്ട് ഒരു മെസഞ്ചർ ആർഎൻഎയിൽ നമ്പർ ഓഫ് റൈബോസോമുകൾ അറ്റാച്ച് ചെയ്തു വന്നാൽ അതിനെ വിളിക്കുന്ന പേരാണ് പോളി റൈബോസോം ഫംഗ്ഷൻസ് പെർഫോംഡ് ബൈ ദ റൈബോസോം ഈസ് കോൾഡ് പ്രോട്ടീൻ സിന്തസിസ് Then, other than that of these organelles, some of the non-membrane stored material also found in their cytoplasm, that is called inclusion bodies. இத்திரையும் ஆனும் நம்மல discuss செய்திருக்கின்னது. Is it clear? So, next we are discussing about the eukaryotic cell or eukaryotic organisms. We already understood what is the prokaryotic organisms. They do not have membrane-bound cell organelles and membrane-bound structures like nucleus. The next one is the eukaryotic organism. What is eukaryotic organism? These are the organisms containing membrane-bound cell organelles and membrane-bound structures like nucleus. But true nucleus ulla organism ennu vilikkunnathu eukaryotics ennu vilikkunnathu. Example, human beings. Is it? Human beings are eukaryotic organism. Adu pole enna vera kore animals ulund. Lion, tiger, ഇതെല്ലാം എന്താണ് യൂക്യാരിയോട്ടിക് ഓർഗാനിസംസ് ആണ് അമീബ യൂക്യാരിയോട്ടിക് ഓർഗാനിസം ആണ് വിച്ച് കണ്ടെയ്ൻ ന്യൂക്ലിയസ് ആൻഡ് ദാറ്റ് ഈസ് സറൗണ്ടഡ് ബൈ ന്യൂക്ലിയർ മെംബ്രേൻ സോ വി ക്യാൻ സേ ദാറ്റ് പർട്ടിക്കുലർ ഓർഗാനിസംസ് കണ്ടെയ്ൻ ബൗണ്ട് സെൽ ഓർഗനൈസ് ആൻഡ് ദെൻ മെംബ്രേൻ ബൗണ്ട് സ്ട്രക്ചേഴ്സ് ലൈക്ക് ന്യൂക്ലിയസ് സച്ച് ടൈപ്പ് ഓഫ് ഓർഗാനിസം ഈസ് കോൾഡ് യൂക്യാരിയോട്ടിക് ഓർഗാനിസംസ് സോ യൂക്യാരിയോട്ടിക് ഓർഗാനിസത്തെ കുറിച്ച് എടുക്കുമ്പോഴും അവിടെ എന്തെല്ലാം കാണപ്പെടുന്നുണ്ട് that particular structure consists of cell membrane, cytoplasm and nucleus. In the case of plant cell, addition to that of the cell membrane, one more layer is present that is called a cell wall that is helping for the rigidity and flexibility of the cell. Is it clear? So we are going to discuss about the eukaryotic cell. They have well organized membrane bound nucleus and organelles.
presence of membranes give clear compartmentalization of cytoplasm. They have complex locomotory and cytoskeletal structure. Their genetic material is organized into chromosomes. നമുക്ക് ഇത് ഓരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളതാണ്. പ്രോട്ടിസ്റ്റൽ, ഫംഗൽ സെൽ, പ്ലാന്റ് സെൽ, ആനിമൽ സെൽ ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ യൂക്യാരിയോട്ടിക് സെല്ലിൽ എന്തെല്ലാമാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് എന്ന് നോക്കാം. സെൽ മെമ്പറൈനെ കുറിച്ച് ഡിസ്കസ് ചെയ്യണം. പ്ലാന്റ് സെൽ എടുക്കുമ്പോൾ സെൽ വോളിനെ കുറിച്ച് പറയണം. ദെൻ എൻഡോ മെമ്പറൈൻ സിസ്റ്റത്തെ കുറിച്ച് ഡിസ്കസ് ചെയ്യണം. മൈറ്റോകോൺഡ്രിയ, പ്ലാസ്റ്റിഡ്, റൈബോസോം, സൈറ്റോസ്കെലിറ്റൻ, സീലിയ ആൻഡ് ഫ്ലജെല്ല, സെൻട്രോസോം ആൻഡ് സെൻട്രിയോൾ, ന്യൂക്ലിയസ്, മൈക്രോബോഡി. These all are the parts of what? Eukaryotic cell. ഒരു ടിപ്പിക്കൽ യൂക്യാരിയോട്ടിക് സെല്ലിനെ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പ്ലാന്റ് സെൽ എടുക്കുകയാണെങ്കിൽ ഓണിയൻ സെല്ലിനെ കൺസിഡർ ചെയ്യാം. ആനിമൽ സെൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ എക്സാമ്പിൾ ആയിട്ട് എടുക്കുന്നത് ഹ്യൂമൻ ചീക്ക് സെല്ലുമാണ്. ഫസ്റ്റ് ഹിയർ വി ആർ ഗോയിങ് ടു ഡിസ്കസ് അബൌട്ട് ദ സെൽ മെമ്പറൈൻ. ഒരു സെൽ മെമ്പറൈൻ്റെ സ്ട്രക്ചർ എടുക്കുകയാണെങ്കിൽ ഇറ്റ് ഈസ് ദ ഔട്ടർ മോസ്റ്റ് ലെയർ ഓഫ് ദ ആനിമൽ സെൽസ്. That is called a cell membrane. അല്ലെ, പ്ലാന്റ് സെല്ലിൽ ഔട്ടർമോസ്റ്റ് ലെയർ ഒരിക്കലും സെൽ മെമ്പറൈൻ അല്ല, ദാറ്റ് ഈസ് സെൽ വോൾ. അപ്പോൾ ആനിമൽ സെല്ലിൽ എടുക്കുകയാണെങ്കിൽ എന്താണ് ഒരു ഔട്ടർമോസ്റ്റ് ലെയർ ആണ് എന്നു പറയുന്നത് സെൽ മെമ്പറൈൻ എന്ന് പറയുന്നത്. വാട്ട് ഈസ് സെൽ മെമ്പറൈൻ? ദ ബൗണ്ടറി ഓഫ് ദ സൈറ്റോപ്ലാസം, ദാറ്റ് ഈസ് കോൾഡ് സെൽ മെമ്പറൈൻ ഓർ പ്ലാസ്മ മെമ്പറൈൻ, ദാറ്റ് ഈസ് വൺ ഓഫ് ദ സെമി പെർമിബിൾ മെമ്പറൈൻ. ഇഫ് യു സ്റ്റഡി അബൌട്ട് ദ സെൽ മെമ്പറൈൻ, വി കെൻ സീ ദാറ്റ് പർട്ടിക്കുലർ സെൽ മെമ്പറൈൻ ഈസ് മേഡ് അപ്പ് ഓഫ് ലിപ്പിഡ്, പ്രോട്ടീൻ ആൻഡ് കാർബോഹൈഡ്രേറ്റ്. ഓർ വി കെൻ സേ ദാറ്റ് ഈസ് ലിപ്പോ പ്രോട്ടീനേഷ്യസ് ഇൻ നേച്ചർ. സെൽ മെമ്പറൈൻ എന്ന് പറയുന്നത് ഒരു ലിപ്പോ പ്രോട്ടീനേഷ്യസ് ഇൻ നേച്ചർ ആണ്. ലിപ്പിഡും പ്രോട്ടീനും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റൊക്കെ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു സൈറ്റോപ്ലാസത്തിന്റെ ബൗണ്ടറി വാൾ ആണ് എന്നെന്ന് പറയുന്നത് സെൽ മെമ്പറൈൻ അല്ലെങ്കിൽ പ്ലാസ്മ മെമ്പറൈൻ എന്ന് പറയുന്നത്. ഇവിടുത്തെ ലിപ്പിഡ് എന്ന് പറയുന്നത് ഒരു ഫോസ്ഫോ ഗ്ലിസറൈഡ് ആണ്, ദാറ്റ് ഈസ് കോൾഡ് ഫോസ്ഫോ ലിപ്പിഡ്. ഈ ഫോസ്ഫോ ലിപ്പിഡിന് രണ്ട് പാർട്ടുകളാണുള്ളത്. വൺ ഈസ് കോൾഡ് സ്ഫറിക്കൽ പോളാർ ഹെഡ് പാർട്ട്, അനദർ വൺ ഈസ് കോൾഡ് നോൺ പോളാർ ടെയിൽ പാർട്ട്. നോക്കുക, ഇതൊരു പ്ലാസ്മ മെമ്പറൈന്റെ സ്ട്രക്ചർ ആണ്. ഈ പ്ലാസ്മ മെമ്പറൈന്റെ സ്ട്രക്ചർ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണപ്പെടുന്ന ഈ സ്ഫറിക്കൽ പോളാർ ഹെഡുകൾ അത് ഒരു ലിപ്പിഡിന്റെ പാർട്ടാണ്. അതുപോലെ തന്നെ അതിന് താഴെ കാണപ്പെടുന്ന ഈ നോൺ പോളാർ ടെയിലും എന്താണ് ഒരു ലിപ്പിഡ് പാർട്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ ഒരു ഫോസ്ഫോ ലിപ്പിഡ് പാർട്ടും ഒരു ടെയിൽ പാർട്ടും ഉണ്ട്. അതുപോലെ തന്നെ താഴെയും എന്തുണ്ട്, ഒരു ഫോസ്ഫോ ലിപ്പിഡിന്റെ സ്ഫറിക്കൽ പോളാർ ഹെഡ് പാർട്ടും ഒരു ടെയിൽ പാർട്ടും ഉണ്ട്. അങ്ങനെ രണ്ട് ലെയറുകളായിട്ടാണ് സെൽ മെമ്പറൈൻ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് സെൽ മെമ്പറൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബൈ ലെയർ ലിപ്പിഡ് പാർട്ടാണ്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ലിപ്പിഡുകൾ എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്? ഒരു ബൈ ലെയർ ആയിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ഈ പറയുന്ന ലിപ്പിഡുകളിൽ ഏതെല്ലാം തരം ലിപ്പിഡുകളാണുള്ളത്? ഫോസ്ഫോ ലിപ്പിഡിൽ ഒരു സ്ഫറിക്കൽ പോളാർ ഹെഡ് പാർട്ട് ഉണ്ട്. അത് കൂടുതലും വാട്ടറുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഒരു ഭാഗമാണ്. സോ വി ക്യാൻ സേ ദാറ്റ് ദിസ് സ്ഫറിക്കൽ പോളാർ ഹെഡ് പാർട്ട് ഈസ് ഹൈഡ്രോഫിലിക്. ഹൈഡ്രോഫിലിക് പാർട്ടാണ് എന്ന് പറയുന്നത് സ്ഫറിക്കൽ പോളാർ ഹെഡ് പാർട്ട് എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് ഹൈഡ്രോഫിലിക്. ഹൈഡ്രോഫിലിക് എന്ന് പറഞ്ഞാൽ വാട്ടർ ലവിംഗ് പാർട്ടാണ്. എന്നാൽ അതർ പാർട്ട് ഏതാണ്? ഇവിടെ നോൺ പോളാർ ടെയിലുകൾ ഉണ്ട്. രണ്ട് ലിക്വിഡ് ലെയറുകളിലെയും നോൺ പോളാർ പാർട്ടുകൾ അല്ലെങ്കിൽ നോൺ പോളാർ ടെയിലുകൾ പരസ്പരം എങ്ങനെയാണ് ഫേസ് ടു ഫേസ് ആയിട്ടാണ് കാണപ്പെടുന്നത്. അതെന്താണ്? ഒരു ഹൈഡ്രോഫോബിക് പാർട്ടാണ്. ഹൈഡ്രോഫോബിക് പാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അക്വസ് പാർട്ടിൽ നിന്ന് അതെന്താണ് എഗെയിൻസ്റ്റ് ആയിട്ടായിരിക്കും അവിടെ കാണപ്പെടുന്നത്. ഹൈഡ്രോഫോബിക് വാട്ടർ ഹൈറ്റിംഗ് പാർട്ടാണ് ലിപ്പിഡിലുള്ള എയറെന്ന് പറയുന്നത്, നോൺ പോളാർ ടെയിൽ എന്ന് പറയുന്നത്. അപ്പൊ സെൽ മെമ്പറൈനിൽ നിർമ്മിച്ചിരിക്കുന്നത് ലിപ്പിഡും പ്രോട്ടീൻസും കൊണ്ടാണ്. അത് ലിപ്പിഡിന്റെ പ്രത്യേകത എന്താണ്? ഫോസ്ഫോ ഗ്ലിസറൈഡ് ആണ്, ദാറ്റ് ഈസ് ദ ഫോസ്ഫോ ലിപ്പിഡ്. ആ ഫോസ്ഫോ ലിപ്പിഡിലെ രണ്ട് പാർട്ടുകൾ ഏതൊക്കെയാണ്? സ്ഫറിക്കൽ പോളാർ ഹെഡ്, അത് വാട്ടർ ലവിംഗ് ആണ്, ഹൈഡ്രോഫിലിക് പാർട്ടാണ്. മറ്റൊന്ന് ഏതാണ്? നോൺ പോളാർ ടെയിലാണ്. നോൺ പോളാർ ടെയിൽ ഫേസ് ടു ഈച്ച് അതർ. ആ നോൺ പോളാർ ടെയിൽ എങ്ങനെയാണ്? ഹൈഡ്രോഫോബിക്കുമാണ്. അനദർ വൺ ഓഫ് ദ പാർട്ട് ഫൗണ്ട് ഇൻ സെൽ മെംബ്രേൻ, ദാറ്റ് ഈസ് കോൾഡ് പ്രോട്ടീൻ പാർട്ട്. ഹിയർ ദർ ആർ ടു ടൈപ്പ് ഓഫ് പ്രോട്ടീൻ. വൺ ഈസ് കോൾഡ് ഇന്റഗ്രൽ പ്രോട്ടീൻ, അനദർ വൺ ഈസ് കോൾഡ് പെരിഫറൽ പ്രോട്ടീൻ. ഇന്റഗ്രൽ പ്രോട്ടീൻ, അനദർ നെയിം ഈസ് കോൾഡ് ഇൻട്രിൻസിക് പ്രോട്ടീൻ.
and peripheral protein, another name is called extrinsic protein. Appo integral protein ennu parayunnathu endana intrinsic protein aanu. Ee parayunna plasma membrane allengil cell membrane ile kaanapadunna protein galaanu integral protein um adu pole peripheral protein um allengil namakku integral protein de varoru peraanu parnathu intrinsic protein, peripheral protein de varoru peraanu endu extrinsic protein ennu parayunnathu. Integral protein allengil intrinsic protein ennu parayunnathu partially or totally buried in membrane. ഒന്നെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് എന്താ അവിടെ കാണപ്പെടും, ആ ഇന്റഗ്രൽ പ്രോട്ടീൻ കാണപ്പെടും. എവിടെ? സെൽ മെംബ്രേനുകളിൽ കംപ്ലീറ്റ് ആയിട്ട് ആ പ്രോട്ടീൻ ഉണ്ടാകും. ഏത് പ്രോട്ടീൻ? ഇന്റഗ്രൽ പ്രോട്ടീൻ അല്ലെങ്കിൽ ഇൻട്രിൻസിക് പ്രോട്ടീൻ. അല്ലെങ്കിൽ അത് കാണപ്പെടുന്നത് എങ്ങനെയാണ്? പാർഷ്യലി ആയിട്ടായിരിക്കും കാണപ്പെടുന്നത്. പാർഷ്യലി ആയിട്ട് കാണപ്പെടും, കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഒന്നുകിൽ ഈ രീതിയിൽ കംപ്ലീറ്റ്ലി എംബഡഡ് ഇൻ വെയർ സെൽ മെംബ്രേൻ or partially embedded in where cell membrane. Such a type of protein is called integral protein or intrinsic protein. Then another type of protein is called peripheral protein or extrinsic protein. Extrinsic protein കാണപ്പെടുന്നത് എവിടെയാണ്? Lie on the surface of membrane. Cell membrane-ന്റെ സർഫസുകളിൽ കാണപ്പെടുന്ന പ്രോട്ടീനുകളെ വിളിക്കുന്ന പേരാണ് എന്ത്? പെരിഫറൽ പ്രോട്ടീൻ, അല്ലെങ്കിൽ വിളിക്കുന്ന പേരാണ് എക്സ്ട്രിൻസിക് പ്രോട്ടീൻ. ഒരു സെൽ മെംബ്രേനെ കുറിച്ച് പഠിക്കാനായിട്ട് നമ്മൾ ആർ ബി സി സെല്ലിനെയാണ് എടുത്തിരിക്കുന്നത്. ആർ ബി സി, ഹ്യൂമൻ ആർ ബി സി, റെഡ് ബ്ലഡ് സെൽസിന്റെ സെൽ മെംബ്രൈൻ സ്ട്രക്ചറാണ് നമ്മൾ ഈ പറഞ്ഞത്. അപ്പോൾ ആ സെൽ മെംബ്രൈൻ സ്ട്രക്ചറിൽ എന്തൊക്കെയുണ്ട്? ലിപ്പിഡും പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഉണ്ട്. ലിപ്പിഡ് ഒരു ബയലെയർ ആയിട്ടാണ് ഫോം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആ ലിപ്പിഡിൽ രണ്ട് പാർട്ടുകൾ വന്നിട്ടുണ്ട്. വൺ ഈസ് കോൾഡ് പോളാർ ഹെഡ് പാർട്ട്, അനദർ വൺ ഈസ് കോൾഡ് നോൺ പോളാർ ടെയിൽ പാർട്ട്. Then the same time there are two type of the protein. One is called integral protein or intrinsic protein. That protein is partially or totally buried in cell membrane. Then another one is peripheral protein or extrinsic protein that lie on the surface of the membrane. So the ratio of the protein and the lipid is varies in different cells. നമ്മൾ ഇവിടെ പഠിക്കാൻ എടുത്തിരിക്കുന്നത് ആർ ബി സി ആണ്, ഹ്യൂമൻ റെഡ് ബ്ലഡ് സെൽസ് ആണ്. അപ്പൊ ഹ്യൂമൻ ബ്ലഡ് സെൽസ് കൺസിഡർ ചെയ്യുമ്പോൾ അവിടെ 52% പ്രോട്ടീൻ കൊണ്ടാണ് ആ സെൽ മെംബ്രേൻ നിർമ്മിച്ചിരിക്കുന്നത്. ദെൻ 40% എന്തുകൊണ്ടാണ്? ലിപ്പിഡ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബാക്കി എന്തായിരിക്കും? അവിടെ കാർബോഹൈഡ്രേറ്റ് ആയിരിക്കും. So one of the cell membrane model was proposed by Singer and Nicholson, that is called fluid mosaic model of സെൽ മെമ്പറൈൻ ഓർ പ്ലാസ്മ മെമ്പറൈൻ. ഇപ്പൊ നമ്മൾ ആർ ബി സി എന്ന് പറയുന്ന സെല്ല് എടുത്തുകൊണ്ട് അതിന്റെ സെൽ മെമ്പറൈനെ കുറിച്ച് പഠിച്ച കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്തത്. ഇവിടെ 1972 സിംഗർ ആൻഡ് നിക്കോൾസൺ എന്ന് പറയുന്ന രണ്ട് സയന്റിസ്റ്റുകൾ ഒരു സെൽ മെമ്പറൈൻ മോഡൽ പ്രപ്പോസ് ചെയ്യുകയുണ്ടായി. ദാറ്റ് മോഡൽ നെയിം ഈസ് കോൾഡ് ഫ്ലൂയിഡ് മൊസൈക് മോഡൽ ഓഫ് സെൽ മെമ്പറൈൻ. ഫ്ലൂയിഡ് മൊസൈക് മോഡൽ ഓഫ് സെൽ മെമ്പറൈനിലും എന്ത് തന്നെയാണ് പറയുന്നത്? അക്കോർഡിംഗ് ടു ദീസ് ദ കോസി ഫ്ലൂയിഡ് നേച്ചർ ഓഫ് ലിപ്പിഡ്. കോസി ഫ്ലൂയിഡ് മീൻസ് സെമി ഫ്ലൂയിഡ് നേച്ചർ ഓഫ് ലിപ്പിഡ് എനേബിൾസ് ലാറ്ററൽ മൂവ്മെന്റ് ഓഫ് പ്രോട്ടീൻ വിത്തിൻ ദ ഓവറോൾ ബൈലെയർ. ഇവിടെയും എന്തുണ്ട്? ബൈലെയറുകൾ കാണപ്പെടുന്നുണ്ട്. ബൈലെയർ ലിപ്പിഡുകൾ കാണപ്പെടുന്നുണ്ട്. അതിന്റെ പ്രത്യേകത എന്താണ്? ബൈലെയറുകളിൽ ഒരു സ്പെറിക്കൽ പോളാർ ഹെഡും അതുപോലെ തന്നെ നോൺ പോളാർ ടെയിലുകളും കാണപ്പെടുന്നുണ്ട്. സ്പെറിക്കൽ പോളാർ ഹെഡ് വാട്ടറുമായിട്ട് അട്രാക്റ്റീവ് ആയിരിക്കും, എന്നാൽ നോൺ പോളാർ ടെയിലുകൾ ഫേസ് ടു ഫേസ് ആയിട്ടായിരിക്കും കാണപ്പെടുന്നത്. അത് വാട്ടറിൽ നിന്ന് എഗെയിൻസ്റ്റ് ആയിട്ടായിരിക്കും കാണപ്പെടുന്നത്. അതുപോലെ തന്നെ അതിനകത്തൂടെയും പെരിഫറൽ ഭാഗത്തിലൂടെയും എന്ത് കാണപ്പെടുന്നുണ്ട്? സ്പെഷ്യൽ ടൈപ്പ് പ്രോട്ടീനുകളായിട്ടുള്ള പെരിഫറൽ പ്രോട്ടീനും ഇന്റഗ്രൽ പ്രോട്ടീനുകളും കാണപ്പെടുന്നുണ്ട്. ഇത്തരം പ്രോട്ടീനുകൾ ലാറ്ററൽ മൂവ്മെന്റ്സിന് സഹായിക്കുന്നുണ്ട്. അതിലൂടെയുള്ള മോളിക്യൂളുകൾ മൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. ദിസ് എബിലിറ്റി ടു മൂവ് വിത്തിൻ ദ മെംബ്രേൻ ഈസ് മെഷർഡ് ആസ് ഇറ്റ്സ് ഫ്ലൂയിഡിറ്റി. ദിസ് സ്ട്രക്ചർ വാസ് ഗിവൺ ബൈ ഓർ ദിസ് പർട്ടിക്കുലർ മോഡൽ വാസ് പ്രപ്പോസ്ഡ് ബൈ സിംഗർ ആൻഡ് നിക്കോൾസൺ ഇൻ 1972. അപ്പോ സിംഗർ നിക്കോൾസൺ പ്രപ്പോസ് ചെയ്തിട്ടുള്ള സെൽ മെമ്പറൈൻ മോഡൽ ഏതാണ്? ഫ്ലൂയിഡ് മൊസൈക് മോഡൽ. ഫ്ലൂയിഡ് മൊസൈക് മോഡലും പറയുന്നത് എന്ത് തന്നെയാണ്? അത് നിർമ്മിച്ചിരിക്കുന്നത് ലിപ്പിഡ് പ്രോട്ടീൻസ് കൊണ്ടാണ്. ലിപ്പിഡിൽ രണ്ട് ലെയറുകളായിട്ടാണ് കാണപ്പെടുന്നത്. നോൺ പോളാർ പാർട്ടും അതുപോലെ നോൺ പോളാർ ടെയിൽ പാർട്ടും അതുപോലെ തന്നെ സ്പെറിക്കൽ പോളാർ ഹെഡ് പാർട്ടും കാണപ്പെടുന്നുണ്ട്. അതുകൂടാതെ തന്നെ പ്രോട്ടീൻസുകളായിട്ട് ഇന്റഗ്രൽ പ്രോട്ടീൻസും എക്സ്ട്രിൻസിക് പ്രോട്ടീൻസുകളും കാണപ്പെടുന്നുണ്ട്. ദ മോഡൽ ഗിവൺ ബൈ സിംഗർ ആൻഡ് നിക്കോൾസൺ, ദാറ്റ് മോഡൽ നെയിം ഈസ് കോൾഡ് ഫ്ലൂയിഡ് മൊസൈക് മോഡൽ ഓഫ് പ്ലാസ്മ മെംബ്രേൻ ഓർ സെൽ മെംബ്രേൻ. Is it clear? So what is the functions performed by cell membrane? The functions performed by the cell membranes are transport molecules across the cell.
ഇപ്പറയുന്ന മോളിക്കുളുകളെ ട്രാൻസ്പോർട്ട് ചെയ്യുക സെല്ലിലൂടെ ട്രാൻസ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരു ഫംഗ്ഷൻ ആണ് എന്ത് നിർവഹിക്കുന്നത് സെൽ മെംബ്രെയിൻ നിർവഹിക്കുന്നത് നേരത്തെ ഞാൻ പറഞ്ഞു സെൽ മെംബ്രെയിനുകളിൽ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെമി പെർമിയബിൾ മെംബ്രെയിൻ ആണ് ദേ അലോ സം സബ്സ്റ്റൻസസ് ഇൻ ആൻഡ് ഔട്ട് ഓഫ് ദ സെൽ സോ വി ക്യാൻ സേ ദാറ്റ് ദ ഫംഗ്ഷൻസ് പെർഫോംഡ് ബൈ ദ സെൽ മെംബ്രെയിൻ ഓർ പ്ലാസ്മ മെംബ്രെയിൻ ഈസ് ട്രാൻസ്പോർട്ട് മോളിക്യൂൾസ് അക്രോസ് ദ സെൽസ് There are two ways this particular transportation takes place. One is called active transport, another one is called passive transport. Active transport and a passive transport. For active transport, energy is required. For passive transport, there is no energy required. ആക്റ്റീവ് ട്രാൻസ്പോർട്ട് ഉണ്ട് അതുപോലെ തന്നെ പാസീവ് ട്രാൻസ്പോർട്ടും ഇതിലൂടെ പോകുന്നുണ്ട് സെൽ മെംബ്രെയിൻ നിർവഹിക്കുന്നുണ്ട് ആക്റ്റീവ് ട്രാൻസ്പോർട്ടിന് എനർജി ആവശ്യമാണ് പാസീവ് ട്രാൻസ്പോർട്ടിന് എന്താവശ്യമല്ല എനർജി ആവശ്യമല്ല ഇസ് ഇറ്റ് ക്ലിയർ സോ സം ഓഫ് ദ പാസീവ് ട്രാൻസ്പോർട്ട് എക്സാമ്പിൾസ് ഡിഫ്യൂഷൻ ആൻഡ് ഓസ്മോസിസ് നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ് ഡിഫ്യൂഷൻ ആൻഡ് ഓസ്മോസിസ് ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ട്രാൻസ്പോർട്ട് മോളിക്യൂൾ ഫ്രം റീജിയൻ ഓഫ് ഹയർ കോൺസെൻട്രേഷൻ ടു റീജിയൻ ഓഫ് ലോവർ കോൺസെൻട്രേഷൻ ദാറ്റ് ഈസ് കോൾഡ് ഡിഫ്യൂഷൻ ഫോർ ദാറ്റ് പ്രോസസ് ദാറ്റ് ഈസ് നോ നീഡ് ഓഫ് എനർജി വൺ ഈസ് കോൾഡ് ഓസ്മോസിസ് വാട്ട് ഈസ് ഓസ്മോസിസ് Osmosis is the transportation method. Here, the molecules are transported from region of higher concentration to region of lower concentration through a semi-permeable membrane. Here, the semi-permeable membrane is cell membrane. So, these two kind of transportation, there is no need of energy. Such a type of transportation is called a passive transportation. Then, what is active transportation? Some of the ions are transport against the concentration gradient against the concentration gradient ennu parnal endana the region of lower concentration to region of higher concentration for such a type of transportation we require the energy that is called active transportation so the functions performed by the cell membrane is transporting molecules across the cell there is passive transportation like diffusion and osmosis and active transportation like ion transportation so the next part of eukaryotic cells that is cell wall that is found only in plant cell animal cell they do not have cell wall only the plant cell case cell wall is present that is the non living rigid structure found outside the plasma membrane of fungus and plants plants in the and fungus in the case പ്ലാസ്മ മെംബ്രെയിൻ പുറത്ത് കാണപ്പെടുന്ന ഒരു നോൺ ലിവിംഗ് റിജിഡ് സ്ട്രക്ചറിനെയാണ് എന്ന് വിളിക്കുന്നത് സെൽ വോൾ എന്ന് വിളിക്കുന്നത് ഈ പറയുന്ന സെൽ വോൾ നിർമ്മിച്ചിരിക്കുന്നത് പലതരത്തിലുള്ള കമ്പോണന്റുകൾ കൊണ്ടാണ് സെൽ വോൾ ഓഫ് ആൽഗേ ഈസ് മേഡ് അപ്പ് ഓഫ് സെല്ലുലോസ് ഗലക്റ്റൻസ് മെനാൻസ് മിനറൽസ് ലൈക്ക് കാൽഷ്യം കാർബണൈറ്റ് അപ്പോ ആൽഗൽ സെൽ വോൾ നിർമ്മിച്ചിരിക്കുന്ന കമ്പോണന്റ് ഏതൊക്കെയാണ് സെല്ലുലോസ് ഗലക്റ്റൻസ് മെനാൻസ് മിനറൽസ് ലൈക്ക് കാൽഷ്യം കാർബണൈറ്റ് ദെൻ പ്ലാന്റ്സ് That particular cell wall is made up of cellulose, hemicellulose, pectin and protein. Then fungus. Fungus cell wall is made up of chitin. നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ് നേരത്തെ ഇപ്പൊ സെൽ വോളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നോൺ ലിവിംഗ് റിജിഡ് സ്ട്രക്ചറാണ് പ്ലാസ്മ മെംബ്രെയിന് പുറത്ത് കാണപ്പെടുന്ന ഒരു നോൺ ലിവിംഗ് റിജിഡ് സ്ട്രക്ചറിനെയാണ് എന്ന് വിളിക്കുന്നത് സെൽ വോൾ എന്ന് വിളിക്കുന്നത് ഓക്കെ അപ്പൊ ആ സെൽ വോളുകൾ ആൽഗകളിൽ സെൽ വോൾ നിർമ്മിച്ചിരിക്കുന്നത് സെല്ലുലോസും ഗലക്റ്റൻസും പോലുള്ള സബ്സ്റ്റൻസുകൾ കൊണ്ടാണെങ്കിൽ പ്ലാന്റ്സ് അത് നിർമ്മിച്ചിരിക്കുന്നത് സെല്ലുലോസ് ഹെമിസെല്ലുലോസ് പെക്ടിൻസ് ആൻഡ് പ്രോട്ടീൻസ് ഇനി ഒരു സെൽ വോളിന്റെ സ്ട്രക്ചർ എടുക്കുകയാണെങ്കിൽ നമുക്ക് സെൽ വോളിന് പ്രധാനമായിട്ട് മൂന്ന് പാർട്ടുകൾ കാണപ്പെടുന്നുണ്ട് വൺ ഈസ് കോൾഡ് പ്രൈമറി സെൽ വോൾ ദെൻ അനദർ വൺ ഈസ് കോൾഡ് സെക്കൻഡറി സെൽ വോൾ അനദർ വൺ ഈസ് കോൾഡ് മിഡിൽ ലാമെല്ല മൂന്ന് പ്രധാനപ്പെട്ട ലെയറുകളാണ് ഇതിൽ കാണപ്പെടുന്നത് ഒരു സെൽ വോളിൽ കാണപ്പെടുന്നത് ഏതൊക്കെയാണ് പ്രൈമറി സെൽ വോൾ സെക്കൻഡറി സെൽ വോൾ ആൻഡ് മിഡിൽ ലാമെല്ല What is primary cell wall? What is secondary cell wall? And what is middle lamella? So we already know that the plant cell wall is differentiated into three layers. That is middle lamella, primary cell wall and secondary cell wall. What is middle lamella? Middle lamella is the thin layer found between the two adjacent cells. രണ്ട് അഡ്ജസന്റ് സെല്ലുകൾക്കിടയിൽ കാണപ്പെടുന്ന ഒരു തിൻ ലെയർ ആണ് എന്തെന്ന് പറയുന്നത് മിഡിൽ ലാമെല്ല എന്ന് പറയുന്നത് ഇറ്റ് ഈസ് കമ്പോസ്ഡ് ഓഫ് കാൽഷ്യം ആൻഡ് മെഗ്നീഷ്യം പെക്ടിൻ ഇതൊരു സെല്ലാണ് ഇത് വേറൊരു സെല്ല് ഇത് വേറൊരു സെല്ല്
So that particular middle lamella is composed of calcium and magnesium pectate. Then another one of the wall layer found in cell wall, that is called a primary cell wall. What is primary cell wall? Inner to the middle lamella, there is another one layer that is called a primary cell wall. Nokka, idaanu middle lamella. Ee middle lamellayile agathu kaanapadunna inner to the middle lamella, there is another one of the layer, this black color representation, that is called a primary cell wall. This primary cell wall is the true cell wall, that is made up of cellulose. Cellulose kondana endu nirmichirikkunnathu, primary cell wall nirmichirikkunnathu. Then another one of the layer, that is called a secondary cell wall. This green color representing secondary cell wall. That secondary cell wall enganeyulladana inner to the primary cell wall, alle primary cell wall nagathu kaanapadunna layer aanu endu parayunnathu secondary cell wall, that is thick and rigid cell wall, that is composed of hemicellulose, lignin, zuberin, tannin, wax, etc. Appo secondary cell wall nirmichirikkunnathu zuberinum, ligninum, adupole hemicellulosum, tanninum, waxinum okke kondana. Ennal primary cell wall nirmichirikkunnathu cellulose kondum, middle lamella nirmichirikkunnathu endu kondana calcium, magnesium, pectate kondana. Ee moonu layerukal chernathana ennu parayunnathu cell wall inde structure ennu parayunnathu. Appo endanu middle lamella? Rendu adjacent cellukalkidayil kaanapadunna fine layer aanu endu middle lamella. Middle lamellayke agathu kaanapadunna layer aanu endu primary cell wall, that is the true cell wall. Inner to the primary cell wall, there is another one of the wall layer, that is called a secondary cell wall, that is the rigid thick cell wall. Is it clear? Then another one of the term here we are going to discuss about, that is plasmodesmata. The two adjacent cells are connected through a fine strands of cytoplasm through a pores in the cell wall, that is called a plasmodesmata. Look, this is one of the cell, this is another one of the cell. These two are the adjacent cell, or we can say that these two are the adjacent cell, or we can say that these two are the adjacent cell. If any two adjacent cells are connected through a fine strands of cytoplasm through a fine pore in the cell wall, that is called a plasmodesmata. ഇവിടെയുള്ള സൈറ്റോപ്ലാസവും ഒരു ചെറിയ പോർ വഴി ഇങ്ങനെ കണക്ട് ചെയ്ത് കാണപ്പെടുന്നുണ്ട്. That is a fine strand of cytoplasm. This connection is called a plasmodesmata. So what is plasmodesmata? The adjacent cells are connected through a fine strand of cytoplasm through fine pores in the cell wall, that is called a plasmodesmata. What is the functions performed by the cell wall? The cell wall give rigidity and support to the tissues and other parts of the plant body. The same day they provide the shape of the cell. It protects the cell from mechanical damage and infection. Then it helps in cell to cell interaction, etc. These all are the functions performed by cell wall. Is it clear?